ഫസ്റ്റ് മൊഡ്യൂൾ പഠിച്ചു നിർത്തിയിരിക്കുകയാണ് അല്ലേ? അപ്പൊ ഫസ്റ്റ് മൊഡ്യൂളിനകത്ത് നമ്മൾ ജാവ എന്ന് പറയുന്ന പ്രോഗ്രാമിന്റെ ഹിസ്റ്ററി എന്താണ്, ഒബ്ജക്റ്റ് ഓറിയന്റഡിന്റെ കൺസെപ്റ്റുകൾ, അതുപോലെ തന്നെ ജാവയുടെ ഫീച്ചേഴ്സ്, ജാവയ്ക്കകത്തുള്ള ബേസിക് ആയിട്ടുള്ള ഡേറ്റ ടൈപ്പുകൾ, കൺട്രോൾ സ്ട്രക്ചേഴ്സ്, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളാണ് പഠിച്ചത്. പിന്നെ നമ്മൾ അടുത്ത ഓരോ മൊഡ്യൂൾ പഠിക്കും തോറും ജാവയ്ക്കകത്ത് പ്രോഗ്രാമിങ്ങിനെ പറ്റിയുള്ള കാര്യങ്ങളാണ് പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഈ പ്രോഗ്രാമിംഗ് പഠിക്കുന്നതിന് മുമ്പ് ജാവ പ്രോഗ്രാമിന്റെ ഒരു സ്ട്രക്ചർ നിങ്ങൾ അറിഞ്ഞിരിക്കണ്ടേ? അപ്പൊ അതാണ് ബേസിക് ആയിട്ട് ആദ്യം ഒന്ന് നിങ്ങളോട് പറയാൻ വേണ്ടി പോകുന്നത്, സ്ട്രക്ചർ ഓഫ് ജാവ പ്രോഗ്രാം. അപ്പൊ നമ്മുടെ ജാവ പ്രോഗ്രാമിന്റെ സ്ട്രക്ചർ ആണ് ഈ തന്നിരിക്കുന്നത്. നിങ്ങൾ ഇതുവരെ കണ്ടുവന്നിരുന്നത് സി അല്ലെങ്കിൽ CPP-യുടെ ഒക്കെ ഒരു സ്ട്രക്ചർ അല്ലായിരുന്നു. അവിടുത്തെ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരുന്നു? ആദ്യമേ നമ്മുടെ ഹാഷിംഗ് കോഡ് എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് ഹെഡർ ഫയലിനെ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കുന്നു. അതിനുശേഷം നമ്മുടെ മെയിൻ മെയിൻ ഫംഗ്ഷൻ, വോയിഡ് മെയിൻ എന്ന് പറയുന്ന നമ്മുടെ മെയിൻ ഫംഗ്ഷൻ, അതിനകത്ത് എന്തൊക്കെ പർപ്പസിന് വേണ്ടിയാണോ അതിന് വേണ്ടിയിട്ടുള്ള കോഡുകൾ അല്ലെങ്കിൽ മറ്റ് ഫംഗ്ഷൻസ് ഉണ്ടെങ്കിൽ ആ ഫംഗ്ഷൻസ് നമ്മൾ കൊടുക്കുന്നു. ഇനി അഥവാ നമ്മൾ CPP-ക്കകത്ത് ക്ലാസ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ എങ്ങനെയായിരുന്നു? നമ്മുടെ ഹാഷിംഗ് കോഡ്, അത് കഴിഞ്ഞിട്ട് ക്ലാസിന്റെ ഡെഫിനിഷൻ, അതിനകത്തായിരിക്കും നമ്മൾ മെയിൻ മെഥേഡ് കൊടുക്കുന്നത്. അപ്പൊ ജാവയുടെ ഒരു സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ ഏകദേശം അതുകൊണ്ട് തന്നെ സെയിം ആണ്, എങ്കിലും കുറച്ചും കൂടെ അഡീഷണൽ ആയിട്ടുള്ള പോയിന്റ്സും കൂടെ വരുന്നുണ്ട്, അല്ലെങ്കിൽ ഫീൽഡുകളും കൂടെ വരുന്നുണ്ട്. അപ്പൊ അതിനെപ്പറ്റിയാണ് ഇനി പറയാൻ വേണ്ടി പോകുന്നത്. ഇപ്പൊ ഫസ്റ്റ് സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഡോക്യുമെന്റേഷൻ സെക്ഷൻ ആണ് ഒന്നാമത്തെ പാർട്ട് എന്ന് പറയുന്നത്. രണ്ടാമത്തേത് പാക്കേജ് സ്റ്റേറ്റ്മെന്റ്, മൂന്നാമത്തേത് ഇമ്പോർട്ട് സ്റ്റേറ്റ്മെന്റ്, നാലാമത്തേത് ഇന്റർഫേസ് സ്റ്റേറ്റ്മെന്റ്, അഞ്ചാമത്തേത് ക്ലാസ് ഡെഫിനിഷൻസ്, അതിനോടുകൂടി ആറാമത്തേത് മെയിൻ മെഥേഡ് ക്ലാസും മെയിൻ മെഥേഡ് ഡെഫിനിഷനും. നിങ്ങൾ ഈ ഓരോ പാർട്ട് പേര് കണ്ട് പേടിക്കേണ്ട, എല്ലാം സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. നിങ്ങൾ ഇതുവരെ പഠിച്ചതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ആദ്യത്തെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഡോക്യുമെന്റേഷൻ സെക്ഷൻ. അപ്പൊ നിങ്ങൾ ഈ സ്ട്രക്ചർ പഠിക്കുന്ന കൂടെ തന്നെ ഈ കൂടെ തന്നെ പഠിച്ചു പോവുക. ഡോക്യുമെന്റേഷനും പാക്കേജും ഇന്റർഫേസും ഓപ്ഷണൽ ആണ്. ഡോക്യുമെന്റേഷനും പാക്കേജും ഇന്റർഫേസും ഓപ്ഷണൽ ആണ്. അത് കഴിഞ്ഞപ്പോൾ മിച്ചമുള്ള ഏതൊക്കെയാണ്? ഇമ്പോർട്ടും ക്ലാസ് ഡെഫിനിഷനും മെയിൻ മെഥേഡും. അപ്പൊ ബാക്കി ആ മിച്ചം കിടക്കുന്നതാണ് ഒരു ജാവ പ്രോഗ്രാമിന് എസൻഷ്യൽ ആയിട്ട് വേണ്ട ഫീൽഡ് എന്ന് പറയുന്നത്. ഇപ്പൊ ഡോക്യുമെന്റേഷനും പാക്കേജും ഇന്റർഫേസ് എന്ന് പറയുന്നത് ഓപ്ഷണൽ ആണ്, യൂസറിന് ആവശ്യം വന്നാൽ മാത്രം യൂസ് ചെയ്താൽ മതി, നിർബന്ധമില്ല യൂസ് ചെയ്യണം എന്നുള്ള കാര്യം. അപ്പൊ ഒന്നാമത്തെ സെക്ഷൻ എന്ന് പറഞ്ഞാല് ഡോക്യുമെന്റേഷൻ സെക്ഷൻ. ഇപ്പൊ ഡോക്യുമെന്റേഷൻ സെക്ഷൻ എന്ന് പറഞ്ഞാല് നമ്മുടെ ജാവ പ്രോഗ്രാമിനകത്ത് നമുക്ക് കമന്റ് കൊടുക്കുന്ന ഒരു സെക്ഷൻ പറയുന്ന പേരാണ് ഡോക്യുമെന്റേഷൻ സെക്ഷൻ. ഇപ്പൊ കമന്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം എന്തിനു വേണ്ടിയിട്ടാണ്, ഒരു പ്രോഗ്രാമിനെ പറ്റിയുള്ള ബേസിക് ഇൻഫർമേഷൻസ് കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ കമന്റ്സ് യൂസ് ചെയ്യുന്നത്. അപ്പൊ അതിനുള്ള ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ എന്തൊക്കെ വരാം? ആ പ്രോഗ്രാം എഴുതിയ ഓതറിന്റെ നെയിം, ഡേറ്റ് ഓഫ് ക്രിയേഷൻ അല്ലെങ്കിൽ വേർഷൻ, പ്രോഗ്രാമിന്റെ നെയിം, കമ്പനി നെയിം, അങ്ങനെ ആ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട എന്ത് കാര്യം വേണമെങ്കിലും കമന്റ് ആയിട്ട് ഒരു പ്രോഗ്രാമറിന് കൊടുക്കാം. അപ്പൊ അതിനാണ് നമ്മൾ ഡോക്യുമെന്റേഷൻ സെക്ഷൻ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഈ സെക്ഷൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയുള്ള സെക്ഷനാണ്? ഓപ്ഷണൽ ആയിട്ടുള്ള സെക്ഷനാണ്. അതായത് ആ പ്രോഗ്രാം എഴുതുന്നയാൾക്ക് കമന്റ് കൊടുക്കണമെന്ന് തോന്നിയാൽ മാത്രം കമന്റ് കൊടുത്താൽ മതി, നിർബന്ധമില്ല. കമന്റ് കൊടുത്തില്ലെങ്കിലും ജാവ പ്രോഗ്രാം എക്സിക്യൂട്ട് ആവും. ഇനി കമന്റ് എങ്ങനെ കൊടുത്താൽ നമ്മുടെ ജാവയുടെ കമ്പൈലർ അതെന്ത് ചെയ്യും? ഇഗ്നോർ ചെയ്ത് കളയും. അതായത് എക്സിക്യൂഷൻ സമയത്ത് ആ കോഡിനെ കൂടെ കൺവേർട്ട് ചെയ്ത് എക്സിക്യൂട്ട് ചെയ്യേണ്ട കാര്യമില്ലല്ലോ, അതെന്തെങ്കിലും സെന്റൻസുകൾ ആയിരിക്കൂല. അതുകൊണ്ട് നമ്മുടെ ജാവയുടെ കമ്പൈലർ എന്ത് ചെയ്ത് കളയും? നമ്മുടെ കമന്റിന്റെ സിമ്പലിൽ കിടക്കുന്ന എല്ലാ സ്റ്റേറ്റ്മെന്റുകളും ഇഗ്നോർ ചെയ്ത് കളയും. ഇനി കമന്റ് നമുക്ക് രണ്ട് രീതിയിലാണ് കൊടുക്കുന്നത്, സിംഗിൾ ലൈൻ കമന്റും മൾട്ടി ലൈൻ കമന്റും. നമ്മൾ നേരത്തെ പറഞ്ഞു പോയതാ, ഡബിൾ സ്ലാഷ് ആണെങ്കിൽ സിംഗിൾ ലൈൻ, ഒരൊറ്റ ലൈൻ കമന്റ് മാത്രം കൊടുക്കാം. മൾട്ടി ലൈൻ ആണെങ്കിൽ എങ്ങനെ കൊടുക്കാം? സ്ലാഷും സ്റ്റാറും, സ്റ്റാറും സ്ലാഷും, ഇതിനിടയ്ക്ക് വേണം ഒന്നിലധികം ലൈൻസിന് കമന്റ് ഉണ്ടെങ്കിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതാണ് ഒന്നാമത്തെ ഒരു പാർട്ട് എന്ന് പറഞ്ഞാൽ. ഇനി അത് രണ്ടാമത്തെ പാർട്ട്, നിങ്ങൾ ഒരു പേര് കേൾക്കാത്തൊരു പാർട്ട് ഇതാ, പാക്കേജ് ഡിക്ലറേഷൻ എന്ന് പറയുന്നത്. പാക്കേജ്, അപ്പൊ പാക്കേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വരുന്ന മോഡ്യൂളുകൾക്ക് പഠിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് കാര്യം എന്താന്ന് മാത്രം ഒന്ന് മനസ്സിലാക്കി വെക്കുക. പാക്കേജ് എന്ന് പറഞ്ഞാൽ കളക്ഷൻ ഓഫ് ക്ലാസസിന് പറയുന്ന പേരാണ് പാക്കേജ് എന്ന് പറയുന്നത്. അതായത് ഇപ്പൊ ഓരോ യൂസർ ചിലപ്പം ഓരോ പർപ്പസിന് വേണ്ടിയിട്ടായിരിക്കും ഓരോരോ ക്ലാസ്സുകൾ ക്രിയേറ്റ് ചെയ്യുന്നത് അല്ലേ. അപ്പൊ ഓരോ പർപ്പസിന് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്ലാസ്സുകൾ എല്ലാം കൂടെ കൂട്ടി നമ്മൾ ഒരു പാക്കേജ് ആക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും ഈ ക്ലാസ്സുകളുടെ പർപ്പസ് ആവശ്യം വന്നാൽ നമുക്ക് എന്ത് ചെയ്താൽ മതി? നമ്മൾ ഈ പാക്കേജിനെ എടുത്ത് യൂസ് ചെയ്താൽ മതി, അല്ലെങ്കിൽ പാക്കേജിനകത്ത് ആ ക്ലാസ്സുകൾ എടുത്ത് യൂസ് ചെയ്താൽ മതി. നമ്മൾ വീണ്ടും വീണ്ടും ആ ഒരു കോഡ് ക്രിയേറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നുണ്ടോ? ഇല്ല.
അപ്പൊ അതിനു വേണ്ടിയാണ് നമ്മൾ പാക്കേജ് ക്രിയേറ്റ് ചെയ്ത് വെക്കുന്നത്. ക്ലാസ്സുകളുടെ കളക്ഷൻ, എന്തെങ്കിലും ഒക്കെ പർപ്പസിന് വേണ്ടിയുള്ള ക്ലാസ്സുകളെ ഒക്കെ ഒരുമിച്ച് ചേർത്ത് ഒരു ഒറ്റ ഗ്രൂപ്പ് ആക്കി വെക്കാൻ വേണ്ടിയാണ് നമ്മൾ പാക്കേജ് യൂസ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള പാക്കേജിനെ ക്രിയേറ്റ് ചെയ്യുന്ന സെക്ഷൻ ആണ് പാക്കേജ് ഡിക്ലറേഷൻ എന്ന് പറയുന്നത്. മനസ്സിലായോ? ഓരോരോ പർപ്പസിന് വേണ്ടിയുള്ള ക്ലാസ്സുകളുടെ കളക്ഷൻ ആണ് നമ്മൾ പാക്കേജ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള പാക്കേജുകളെ ഡിക്ലെയർ ചെയ്യാൻ വേണ്ടിയുള്ള സെക്ഷൻ ആണ്, അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള സെക്ഷൻ ആണ് പാക്കേജ് സെക്ഷൻ എന്ന് പറയുന്നത്. ഇനി പാക്കേജ് എന്ന് പറയുന്ന കീവേഡ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ പാക്കേജിനെ ഡിക്ലെയർ ചെയ്യുന്നത്. നമ്മൾ ക്ലാസ് എന്ന് പറഞ്ഞ കീവേഡ് യൂസ് ചെയ്തിട്ടില്ലേ ക്ലാസ്സിനെ ഡിക്ലെയർ ചെയ്യുന്നത്? അതുപോലെ തന്നെ പാക്കേജ് എന്ന് പറയുന്ന കീവേഡ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ പാക്കേജിനെ ഡിക്ലെയർ ചെയ്യുന്നത്. പിന്നെ പറഞ്ഞിരിക്കുന്നത്, ഒരു ജാവ പ്രോഗ്രാമിനകത്ത് അറ്റ് എ ടൈമിൽ ഒരു പാക്കേജിനെ മാത്രമേ ഡിക്ലെയർ ചെയ്യാനായിട്ട് പാടുള്ളൂ. ഇനി പാക്കേജിന് ഒരു എക്സാമ്പിൾ ആണ് തന്നിരിക്കുന്നത്. പാക്കേജ് എന്ന് പറയുന്ന കീവേഡ് സ്പേസ് ഇട്ടിട്ട് പാക്കേജിന്റെ നെയിം സെമി കോളൻ. പാക്കേജിന് നെയിം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാം സ്മോൾ ലെറ്ററിലായിരിക്കണം കൊടുക്കേണ്ടത്. കാരണം നമ്മൾ ക്ലാസ്സിന് പേര് എപ്പോഴും കൊടുക്കുമ്പോൾ ജാവയ്ക്കകത്ത് ഫസ്റ്റ് ലെറ്റർ ക്യാപിറ്റലിൽ വേണം കൊടുക്കാനായിട്ട്. അതുകൊണ്ട് നമ്മൾ പാക്കേജിനെ ഡിഫറൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പാക്കേജിനെ സ്മോൾ ലെറ്ററിലാണ് സാധാരണയായിട്ട് കൊടുക്കുന്നത്. അപ്പൊ ഈ പാക്കേജ് ജാവ ടി പോയിന്റ് എന്ന് പറയുന്ന പാക്കേജിനകത്ത് നമുക്ക് എത്ര ക്ലാസ്സുകൾ വേണമെങ്കിലും ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം. ഓരോ ക്ലാസ്സിനും നമുക്ക് ഓരോരോ പർപ്പസുകൾ കൊടുക്കാം. നമുക്ക് പിന്നെ ആവശ്യം വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്താൽ മതി, ഈ പാക്കേജിനെ നമുക്ക് നമ്മുടെ പ്രോഗ്രാമിനകത്ത് യൂസ് ചെയ്താൽ മതി. അല്ലെങ്കിൽ പാക്കേജിനകത്ത് സ്പെസിഫിക് ആയിട്ടുള്ള ക്ലാസ്സുകളെ ആണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പൊ പാക്കേജ് ഡിക്ലറേഷൻ ആണ് അടുത്തൊരു സെക്ഷൻ. ഈ സെക്ഷൻ എങ്ങനെയുള്ളതാണ്? ഓപ്ഷണൽ ആണ്. യൂസറിന് പാക്കേജിനെ ക്രിയേറ്റ് ചെയ്യണമെന്ന് ആവശ്യം വന്നെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതി, നിർബന്ധമില്ല. അടുത്ത സെക്ഷൻ ആണ് ഇമ്പോർട്ട് സ്റ്റേറ്റ്മെന്റ്സ്. നമ്മൾ CPPക്കകത്ത് ഹാഷിങ്ങിലൂടെ പഠിച്ചില്ലായിരുന്നോ? അപ്പൊ ഹാഷിങ്ങിലൂടെ എന്തിനു വേണ്ടിയിട്ടായിരുന്നു? നമ്മുടെ CPPയുടെ ലൈബ്രറിക്കകത്ത് ഓൾറെഡി പ്രീ ഡിഫൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന കുറേയധികം ഹെഡർ ഫയൽസിനോ അല്ലെങ്കിൽ ഫംഗ്ഷൻസിനോ ഒക്കെ നമുക്ക് നമ്മുടെ പ്രോഗ്രാമിനകത്ത് യൂസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്, ഹാഷിങ്ങിലൂടെ എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മളിപ്പം പാക്കേജിനെ ക്രിയേറ്റ് ചെയ്ത് വെക്കുന്ന കാര്യം പറഞ്ഞില്ലേ, പാക്കേജിനകത്ത് കുറേയധികം ക്ലാസ്സുകളും ക്രിയേറ്റ് ചെയ്ത് വെക്കുന്ന കാര്യം പറഞ്ഞു. അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വെക്കുന്ന പാക്കേജിനെ നമ്മുടെ പ്രോഗ്രാമിനകത്ത് നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ അതിനെ ഇമ്പോർട്ട് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ അതിനെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഇമ്പോർട്ട് എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് യൂസ് ചെയ്യുന്നത്. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാ? ടു ഇമ്പോർട്ട് പാക്കേജസ്. പാക്കേജിനെ ഇമ്പോർട്ട് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ പ്രോഗ്രാമിനകത്ത് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഇമ്പോർട്ട് എന്ന് പറയുന്ന കീവേഡ് യൂസ് ചെയ്യുന്നത്. ഇനി ഇമ്പോർട്ട് എന്ന് പറയുന്ന കീവേഡ് യൂസ് ചെയ്ത് നമുക്ക് രണ്ട് രീതിയിലാണ് പാക്കേജിനെ ഇമ്പോർട്ട് ചെയ്യുന്നത്. ഒന്നാമത് കൊടുത്തിരിക്കുന്ന നോക്കിയേ, ഇമ്പോർട്ട് ജാവാ ഡോട്ട് യൂട്ടിൽ ഡോട്ട് സ്കാനർ സെമി കോളൻ. രണ്ടാമത്തത് ഇമ്പോർട്ട് ജാവാ ഡോട്ട് യൂട്ടിൽ ഡോട്ട് സ്റ്റാർ സെമി കോളൻ. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞു സ്മോൾ ലെറ്റർ കൊടുക്കുന്നതെല്ലാം പാക്കേജിന്റെ പേരാണ്. ജാവ എന്ന് പറയുന്ന പാക്കേജിനകത്ത്, യൂട്ടിൽ എന്ന് പറയുന്ന സബ് പാക്കേജിനകത്തുള്ള ഒരു ക്ലാസ് ആണ് സ്കാനർ എന്ന് പറയുന്നത്. സ്കാനർ എന്ന് പറയുന്ന ക്ലാസ് ആകാനുള്ള കാര്യം എന്താണ്? എസ് കണ്ടോ, ക്യാപിറ്റലിൽ കൊടുത്തിരിക്കുന്നതുണ്ടോ, ക്ലാസിന്റെ പേരാണ് ക്യാപിറ്റലിൽ തുടങ്ങുന്നതെന്ന് പറഞ്ഞില്ലായിരുന്നോ? അപ്പൊ ഈ പാക്കേജിനകത്തെ സബ് പാക്കേജിനകത്തുള്ള ഒരു ക്ലാസിനെ മാത്രം നമുക്ക് എവിടെ മതി, നമ്മുടെ പ്രോഗ്രാമിനകത്ത് മതി. അതുകൊണ്ട് നമ്മളത് സ്പെസിഫിക് ആയിട്ട് പറഞ്ഞു കൊടുത്തിരിക്കുകയാണ് ഡോട്ട് ഓപ്പറേറ്റർ യൂസ് ചെയ്തിട്ട്. ഇനി ഇവിടെ നോക്കിയേ, ജാവ ഡോട്ട് യൂട്ടിൽ ഡോട്ട് സ്റ്റാർ കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ മീനിങ് എന്താ? ജാവ എന്ന് പറയുന്ന പാക്കേജിനകത്ത്, യൂട്ടിൽ എന്ന് പറയുന്ന സബ് പാക്കേജിനകത്തെ എല്ലാ ക്ലാസ്സുകളെയും ഇമ്പോർട്ട് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് സ്പെസിഫിക് ആയിട്ട് ക്ലാസ്സിനെ ഇമ്പോർട്ട് ചെയ്യാം, അതല്ലെങ്കിൽ ആ പാക്കേജിനെ ഫുള്ളായിട്ട് ഇമ്പോർട്ട് ചെയ്യാം. അതാണ് രണ്ട് രീതിയിൽ ഇമ്പോർട്ട് സ്റ്റേറ്റ്മെന്റ് യൂസ് ചെയ്യുന്ന കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി അടുത്ത സെക്ഷനാണ് ഇന്റർഫേസ് സെക്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ സാധാരണയായിട്ടും ഇന്റർഫേസ് യൂസ് ചെയ്യുന്നത് ഇൻഹെറിറ്റൻസിന്റെ ഒക്കെ കാര്യങ്ങൾ വരുമ്പോഴാണ് ഇന്റർഫേസിനെ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ ജാവയ്ക്കകത്ത് മൾട്ടിപ്പിൾ ഇൻഹെറിറ്റൻസ് ഡയറക്റ്റ് ആയിട്ട് സപ്പോർട്ട് ചെയ്യത്തില്ല. അതൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഇന്റർഫേസ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇന്റർഫേസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇത്രയും വിചാരിക്കുക, ക്ലാസ് തന്നെയാണ് ഇന്റർഫേസ് എന്ന് പറഞ്ഞാല്. ക്ലാസ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് എന്തൊക്കെ കാണും? വേരിയബിൾസും കാണും, മെത്തേഡ്സും കാണും. പക്ഷെ ഇന്റർഫേസ് എന്ന് പറയുന്നതിനകത്ത് വേരിയബിൾസിനും മെത്തേഡ്സിനും ചിലൊരു പ്രത്യേകതയുണ്ട്. എന്താണ് പ്രത്യേകത? ഇന്റർഫേസിനകത്ത് വേരിയബിൾസ് എന്ന് പറഞ്ഞാല് കോൺസ്റ്റൻസ് ആയിരിക്കും. കോൺസ്റ്റൻസ് അതായത് ചേഞ്ച് ചെയ്യാൻ പറ്റില്ലാത്ത വേരിയബിൾസ് മാത്രമേ ഇന്റർഫേസിനകത്ത് ഡിക്ലെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. ഇനി മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മെത്തേഡ്സ് ആണ്. അബ്സ്ട്രാക്ട് മെത്തേഡ്സ് ആയിരിക്കും ഇന്റർഫേസിനകത്ത് നമ്മൾ ഡിഫൈൻ ചെയ്യുന്നത്. അതായത് ഒരു മെത്തേഡിന്റെ ഡിക്ലറേഷൻ മാത്രമേ കാണത്തുള്ളൂ, ഡെഫിനേഷൻ ഉണ്ടായിരിക്കത്തില്ല. മെത്തേഡിന്റെ ഡിക്ലറേഷൻ മാത്രമേ കാണത്തുള്ളൂ, ഡെഫിനേഷൻ ഉണ്ടാകത്തില്ല. അപ്പൊ അങ്ങനെയുള്ള കോൺസ്റ്റൻസ് വേരിയബിൾസും അബ്സ്ട്രാക്ട് മെത്തേഡ്സും കൂടിയിട്ടുള്ളതാണ് നമ്മൾ ഇന്റർഫേസ് എന്ന് പറയുന്നത്. ക്ലാസ് പോലെ തന്നെ എങ്ങനെയുള്ളതാണ്? കോൺസ്റ്റന്റ് വേരിയബിൾസിനെയും അബ്സ്ട്രാക്ട് മെത്തേഡ്സിനെയും നമുക്ക് ക്രിയേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇന്റർഫേസ് യൂസ് ചെയ്യുന്നത്.
ഇന്റർഫേസിനെ പറ്റിയിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വേറെ മൊഡ്യൂൾസ് പഠിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് എന്താന്നുള്ള കാര്യം മാത്രം ഒന്ന് ഓർത്ത് വെക്കുക. ഇനി ഇന്റർഫേസിനെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന കീവേഡ് ആണ് ഇന്റർഫേസ് എന്ന് പറയുന്നത്. ക്ലാസ് പോലെ തന്നെ ഇന്റർഫേസിന് കീവേഡ്, ആ ഇന്റർഫേസിന്റെ പേരെന്താണോ അത്, ഓപ്പണിംഗ് ബ്രേസ്, അതിനകത്ത് കോൺസ്റ്റന്റ് ആയിട്ടുള്ള വേരിയബിൾസ് ഉണ്ടെങ്കിൽ അവ, അല്ലെങ്കിൽ അബ്സ്ട്രാക്ട് ആയിട്ടുള്ള മെത്തേഡ്സ് ഉണ്ടെങ്കിൽ അവയെ ഡിക്ലെയർ ചെയ്ത് വെക്കുന്നു, ക്ലോസ് ചെയ്യുന്നു. ഇനി അടുത്തൊരു പാർട്ടാണ് ക്ലാസ് ഡെഫിനിഷൻ എന്ന് പറയുന്നത്. ഒരു ജാവ പ്രോഗ്രാമിന്റെ ഇന്റർഫേസിന്റെ കാര്യം പറഞ്ഞപ്പോൾ അത് ഓപ്ഷണൽ ആണ് കേട്ടോ. ഇന്റർഫേസ് എന്ന് പറയുന്നത് ഓപ്ഷനിലാണ്, അതായത് യൂസറിന് ഇന്റർഫേസ് യൂസ് ചെയ്യേണ്ട ഒരു ആവശ്യം വന്നെങ്കിൽ മാത്രം ക്രിയേറ്റ് ചെയ്താൽ മതി, അല്ലാത്തപ്പോൾ ക്രിയേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അടുത്ത സെക്ഷനാണ് ക്ലാസ് ഡെഫിനേഷൻ എന്ന് പറയുന്നത്. ഒരു ജാവ പ്രോഗ്രാമിന് ഉറപ്പായിട്ടും ഉണ്ടായിരിക്കേണ്ട ഒരു സെക്ഷനാണ് ക്ലാസ് ഡെഫിനേഷൻ എന്ന് പറയുന്നത്. അതായത് ഒരു ക്ലാസ്സെങ്കിലും ഉണ്ടായിരിക്കണം ഒരു ജാവ പ്രോഗ്രാമിനകത്ത്. ഒന്നിലധികം ക്ലാസ്സുകൾ നമുക്ക് യൂസ് ചെയ്യാം, ഒരു ക്ലാസ്സെങ്കിലും ഉണ്ടായിരിക്കണം ഒരു ജാവ പ്രോഗ്രാമിനകത്ത്. ക്ലാസ് എന്ന് പറയുന്ന കീവേഡ് ആണ് ക്ലാസ്സിനെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. പിന്നെ ക്ലാസിന്റെ പേര് കൊടുക്കുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടത്, ഫസ്റ്റ് ലെറ്റർ എപ്പോഴും ക്യാപിറ്റൽ ലെറ്ററിൽ ആയിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ക്ലാസ്സിനകത്ത് വേണ്ടിയിട്ടുള്ള വേരിയബിൾസും മെത്തേഡ്സും ഒക്കെ ഡിക്ലെയർ ചെയ്യുക. അപ്പൊ ക്ലാസ്സിന് നമ്മൾ ജാവ പ്രോഗ്രാമിനകത്ത് യൂസ് ചെയ്യുന്ന ഫംഗ്ഷൻസ് എന്ന് പറയുന്ന പേരാണ് കേട്ടോ മെത്തേഡ്സ് എന്ന്. നമ്മൾ ഇനി മെത്തേഡ്സ് എന്നാണ് പറയുന്നത്, ഫംഗ്ഷൻസ് എന്നല്ല പറയുന്നത്, മെത്തേഡ്സ് എന്നാണ് പറയുന്നത്. അടുത്തതാണ് മെയിൻ മെത്തേഡ് എന്ന് പറയുന്നത്. നമ്മുടെ സിപിപിക്കകത്തെ മെയിൻ ഫംഗ്ഷൻ ഇല്ലേ, അതാണ് മെയിൻ മെത്തേഡ് എന്ന് പറയുന്നത്. നമ്മുടെ വോയിഡ് മെയിൻ ഇല്ലേ, അത് തന്നെയാണ് മെയിൻ മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പൊ ജാവയ്ക്കകത്ത് എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു പാർട്ടാണ് ഏത്, മെയിൻ മെത്തേഡ് എന്ന് പറയുന്നത്. ക്ലാസ് എന്ന് പറയുന്ന ഒരു ഫീൽഡ് വേണം, അതുപോലെ തന്നെ മെയിൻ മെയിൻ എന്ന് പറയുന്ന മെത്തേഡും നമ്മുടെ ജാവ പ്രോഗ്രാമിനകത്ത് വേണം. ഇനി അത് ഇമ്പോർട്ടൻ്റ് ആണ് പറയാൻ കാരണം എന്താണ്, മെയിൻ മെത്തേഡിൽ നിന്നാണ് നമ്മുടെ ജാവ പ്രോഗ്രാമിന്റെ എക്സിക്യൂഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മുടെ മെയിൻ മെത്തേഡ് എപ്പോഴും ഒരു ക്ലാസ്സിനകത്ത് മാത്രമേ കൊടുക്കാനായിട്ട് പാടുള്ളൂ. മെയിൻ മെത്തേഡ് എപ്പോഴും ഒരു ക്ലാസ്സിനകത്ത് മാത്രമേ കൊടുക്കാനായിട്ട് പാടുള്ളൂ. ഇനി നമ്മുടെ മെയിൻ മെത്തേഡിനകത്താണ് മറ്റ് ക്ലാസ്സുകളുടെ എല്ലാം ഒബ്ജക്റ്റുകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. നമ്മൾ സിപിപിക്കകത്ത് ചെയ്യുന്ന പോലെ തന്നെ ക്ലാസ്സുകളുടെ ഒബ്ജക്റ്റുകൾ ക്രിയേറ്റ് ചെയ്യുന്ന എവിടെയാണ്, നമ്മുടെ മെയിൻ മെത്തേഡിനകത്താണ്. ഇനി മെയിൻ മെത്തേഡിന്റെ കാര്യമാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ജാവയ്ക്കകത്ത് മെയിൻ മെത്തേഡ് കൊടുക്കാൻ വേണ്ടിയുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. പബ്ലിക് സ്റ്റാറ്റിക് വോയിഡ് മെയിൻ സ്ട്രിംഗ് ആർസ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഈ ഒരു രീതിയിൽ വേണം നമുക്ക് മെയിൻ മെത്തേഡിനെ കൊടുക്കാനായിട്ട്, മെയിൻ മെത്തേഡിന്റെ ഡെഫിനേഷൻ കൊടുക്കാനായിട്ട്. ഇവിടെ പബ്ലിക് എന്ന് കൊടുത്തിരിക്കുന്നത് എന്താണ്, നമ്മുടെ വിസിബിലിറ്റി മോഡാണ്. അതായത് നമ്മളൊരു ക്ലാസ്സിനകത്താണ് മെയിൻ മെത്തേഡ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു, അതുപോലെ തന്നെ മറ്റു ക്ലാസ്സുകളുടെ ഒക്കെ ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്ന എവിടെയാണ്, മെയിൻ മെത്തേഡിനകത്താണെന്നും പറഞ്ഞു. അപ്പൊ ആ മെയിൻ മെത്തേഡിന്റെ ബാക്കി ക്ലാസ്സുകൾക്കെല്ലാം ആക്സസ് ചെയ്യാൻ വേണ്ടി പറ്റണ്ടേ, അതുകൊണ്ടാണ് നമ്മൾ അതിന്റെ വിസിബിലിറ്റി മോഡ് പബ്ലിക് ആയിട്ട് കൊടുക്കുന്നത്. ഇനി അടുത്താണ് സ്റ്റാറ്റിക് എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞു ജാവ പ്രോഗ്രാമിന്റെ എക്സിക്യൂഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെ നിന്നാണ്, മെയിൻ മെത്തേഡിൽ നിന്നാണ്. അപ്പൊ ഒബ്ജക്റ്റ് ഇല്ലാതെ ഇൻവോക്ക് ആകാൻ വേണ്ടിയാണ് നമ്മൾ സ്റ്റാറ്റിക് എന്ന് പറയുന്ന കീവേഡ് യൂസ് ചെയ്യുന്നത്. ജാവയ്ക്കകത്ത് എല്ലാ പ്രോഗ്രാമിനകത്തും ക്ലാസ് വേണമെന്ന് പറഞ്ഞു. അപ്പൊ ആ ക്ലാസ്സിനകത്തുള്ള മെത്തേഡ്സിനൊക്കെ ഇൻവോക്ക് ചെയ്യേണ്ടത് എന്ത് യൂസ് ചെയ്തിട്ടാണ്, ആ ക്ലാസിന്റെ ഒബ്ജക്റ്റ് യൂസ് ചെയ്തിട്ട് വേണം മെത്തേഡ്സിനെല്ലാം ഇൻവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ മെയിൻ മെത്തേഡിന് ഒബ്ജക്റ്റ് ഇല്ലാതെ തന്നെ ഓട്ടോമാറ്റിക് ആയിട്ട് എക്സിക്യൂഷൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ സ്റ്റാറ്റിക് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ റിട്ടേൺ ടൈപ്പ് ആണ് വോയിഡ്. ആലി ഒന്നും റിട്ടേൺ ചെയ്യുന്നില്ല, വോയിഡ് ആയിട്ട് കൊടുത്തിരിക്കുന്നു. മെയിൻ എന്ന് പറയുന്ന നമ്മുടെ മെത്തേഡിന്റെ പേര്. പിന്നെ സ്ട്രിംഗ് ആർസ് കൊടുത്തിരിക്കുന്നത് നമ്മുടെ മെയിൻ മെത്തേഡ് പാസ് ചെയ്യുന്ന ആർഗ്യുമെന്റ് അല്ലെങ്കിൽ പാരാമീറ്റർ ആണ് സ്ട്രിംഗ് ആർസ് എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത്. സ്ട്രിംഗ് ടൈപ്പിലുള്ള ഒരു അറേനെയാണ് നമ്മുടെ മെയിൻ മെത്തേഡ് പാസ് ചെയ്യുന്നത്. അറേയാണ് അതുകൊണ്ടാണ് ഇൻഡെക്സ് ബ്രാക്കറ്റ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത്രയാണ് നമ്മുടെ മെയിൻ മെത്തേഡിനെ പറ്റി പറയാൻ വേണ്ടിയിട്ടുള്ളത്. അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ മെത്തേഡ്സ് ആൻഡ് ബിഹേവിയർ. അതായത് നമ്മുടെ ക്ലാസ് ഡിക്ലെയർ ചെയ്തു, ക്ലാസ്സിനകത്ത് മെയിൻ മെത്തേഡിനെ ഡിക്ലെയർ ചെയ്തു. ഇനി അത് കൂടാതെ നമുക്ക് എക്സ്ട്രാ ആയിട്ട് വരുന്ന മെത്തേഡ്സിനെയൊക്കെ ഡിക്ലെയർ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു ഫീൽഡ് കൊടുത്തിരിക്കുന്നത്. മെയിൻ മെത്തേഡ് കൂടാതെ മെയിൻ മെത്തേഡിനകത്ത് നമുക്ക് മറ്റ് മെത്തേഡ്സുകളൊക്കെ ഡിക്ലെയർ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ മെത്തേഡ്സ് ആൻഡ് ബിഹേവിയർ കൊടുത്തിരിക്കുന്നത്.